ஆரிரோ ஆராரிரோ இது தந்தையின் தாலாட்டு. பூமியே புதிதானதே இவள் மழலையின் மொழி கேட்டு. ஓ தாயாக தந்தை மாறும் புது காவியம். ஓ இவன் வரைந்த கிறுக்கலில் இவளோ உயிரோவியம். இரு உயிர் ஒன்று சேர்ந்து இங்கு ஓர் உயிராகுதே. கருவறை இல்லை என்ற போதும் சுமந்திட தோணுதே. வெளியோரம் ஈரம் வந்து குடை கேட்குதே. ஆரிரோ ஆராரிரோ இது தந்தையின் தாலாட்டு. பூமியே புதிதானதே இவள் மழலையின் மொழி கேட்டு. முன்னம் ஒரு சொந்தம் வந்து மழையானதே. மழை நின்று போனால் என்ன மரம் தூறுதே. வயதால் வளர்ந்தும் இவன் பிள்ளையே. பிள்ளை போல் இருந்தும் இவள் அன்னையே. ஒரு நொடி போதும் போதும் என்று ஓர் குரல் கேட்குதே. வெளியோரம் ஈரம் வந்து குடை கேட்குதே. ஆரிரோ ஆராரிரோ இது தந்தையின் தாலாட்டு. பூமியே புதிதானதே இவள் மழலையின் மொழி கேட்டு. നമ്മുടെ താരം അവിടെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ് കാറില്. അപ്പൊ നമുക്ക് അവനെ വെൽക്കം ചെയ്യാം. இவள் காட்டினாள் கேட்காத ஓர் பாடல் அதில் இசை மீட்டினாள். ആദ്യത്തെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ. അപ്പോ നമുക്ക് അവന് നല്ലൊരു ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യാം. എല്ലാവർക്കും ഒന്ന് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞൂടെ? എന്താ സൈലന്റ് ആയിട്ട് ഇരിക്കുന്നേ? പറയണോ? Happy birthday to you. Happy birthday to you. Happy birthday dear Lukachan. Happy birthday to you. അവനെ അങ്ങനെ പറഞ്ഞ മനസ്സിലായി. Happy to you cake. അവൻ വഴികളെ ഞാനറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ഇഹലോകമോ തരികില്ല
സുഖവും മനഃശാന്തിയതും എന്റെ യേശുവിന്റെ തിരുസന്നിധിയിൽ എന്നും ആനന്ദമുണ്ടെനിക്ക്. എന്റെ യേശുവിന്റെ തിരുസന്നിധിയിൽ എന്നും ആനന്ദമുണ്ടെനിക്ക്. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സന്തോഷത്തോടുകൂടെ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞ് എറിക് ലൂക്കായുടെ ബർത്ത്ഡേ ആണ്. എറിക്, ഹാപ്പി ബർത്ത്ഡേ ടു യു. ഗോഡ് ബ്ലസ് യു. ഈ സുന്ദരമായ കുഞ്ഞിനെ ദൈവം നമുക്ക് ഒരു വലിയ അനുഗ്രഹമായി തന്നിരിക്കുന്നു. കുഞ്ഞിൻ്റെ ഓരോ ചിരിയിലും ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് കാണാം. കുട്ടികളെ എനിക്കരികെ വരുവാൻ അനുവദിപ്പിൻ, അവരെ തടയരുത്. ഇങ്ങനെയുള്ളവർക്കാണ് ദൈവരാജ്യം. ദൈവത്തിനെ വളരെ പ്രിയപ്പെട്ടവരാണെന്ന് കുഞ്ഞുങ്ങളാണ്. എന്ത് വന്നാലും ദൈവം കുഞ്ഞുങ്ങളോട് അടുത്തിരിക്കുന്ന ഫോട്ടോകളെല്ലാം നമുക്ക് കാണാം. എപ്പോഴും കുഞ്ഞുങ്ങളെ താലോലിക്കുന്ന ഒരു യേശുവിനെ. അപ്പോൾ ആ യേശു തന്നെ ലൂക്കായെ ഇതുവരെ കാത്ത് സംരക്ഷിച്ചു. നമുക്കറിയാം, അവരെ ആദ്യം ഫെബി പോയി, പിന്നെ ഷിവിൻ പോയി, അവിടെ ഡെലിവറിയൊക്കെ അവിടെയായിരുന്നു. ഇതെല്ലാം അവരുടെ 3 വർഷം ഒന്ന് റീവൈൻഡ് ചെയ്യുമ്പോൾ കടന്നുപോയ സന്തോഷം, പ്രയാസങ്ങളുടെ നടുവിൽ, ദുഃഖങ്ങളുടെ നടുവിൽ, സന്തോഷത്തിൻ്റെ നടുവിൽ പ്ലേസലോ എല്ലാം ദൈവത്തിൻ്റെ വഴിയാണ്. ദൈവം നമ്മളിലൂടെ നടത്തുന്ന കരുണയുടെ ഒരു വഴിയാണെന്ന് പറഞ്ഞു. കുഞ്ഞിനെ അവൻ പോകേണ്ട വഴി ഉപദേശിക്കുക. അത് അവരുടെ ശിവനും അതുപോലെ ഫെബി ചെറുപ്പത്തിലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ദൈവവചനം പറഞ്ഞു കൊടുക്കുക. 1 വാക്ക് 2 വാക്ക് യഹോവ എൻ്റെ ഇടയനാവുന്നു നമ്മളൊക്കെ പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ അവർ വളരെ വയസ്സായാലും ആ വാക്കുകളെല്ലാം അവരെ സന്തോഷത്തോട് തോന്നും. അപ്പോൾ എനിക്ക് എൻ്റെ അപ്പച്ചനെ ഓർമ്മയുണ്ട്, അതുപോലെ തന്നെ അമ്മച്ചി ഓർമ്മയുണ്ട്. അവരൊക്കെ ജീവിച്ച ഒരു പ്രാർത്ഥനാ ജീവിതം നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ ഈ ഇപ്പോൾ ശിവനും വിൽസനും ശൈലിയും അതുപോലെ ഷിജു ഫാമിലി ഗ്രാൻഡ് വളരെ സന്തോഷം. ഏറ്റവും കൂടുതൽ സന്തോഷം അമ്മച്ചിക്കായിരിക്കും. അങ്ങനെ എനിക്കൊരു ശിവനെ എത്ര കണ്ട് അമ്മച്ചി സ്നേഹിക്കുന്നു, അതിൻ്റെ ഒരു 10 ഇരട്ടി സ്നേഹം വരുന്ന ഒരു കർത്താവ് നിന്നെ അനുഗ്രഹിക്കും, എന്നെ കാക്കുകയും ചെയ്യുമാറാകട്ടെ. ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ നല്ലവണ്ണം അവനെ വളർത്തി നല്ലൊരു ഉത്തമ ദൈവത്തിൻ്റെ മകനായി വളർത്തുവാൻ ഇവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. കടന്നുപോയ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ കൃപ ഇവരോട് വസിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം തരണമേ, ഞങ്ങളുടെ കാരോടുകൾ ക്ഷമിച്ചതുപോലെ ഞങ്ങൾ കടന്നു ദോഷം ഞങ്ങൾ ക്ഷമിക്കണമേ, പരീക്ഷയിലേക്ക് ഞങ്ങൾ പ്രവേശിക്കരുത്, പിന്നെ പ്രശ്നം കാത്തുകൊള്ളണമേ. തുടർന്ന് പിതാവാൻ ദൈവത്തിൻ്റെ ഇന്ന് വന്നുകൂടി എല്ലാവരോടും കൂടെയും പ്രത്യേകിച്ച് ബർത്ത്ഡേ ആഘോഷിക്കുന്ന കുഞ്ഞുമണി ഒരു 3 അല്ലേ പറഞ്ഞേ? അല്ലേ അല്ലേ Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. അവന്റെ വീട്ടിലെ അപ്പാപ്പനെയും വീട്ടിലെ അമ്മാമ്മേനെയും ക്ഷണിക്കുകയാണ്. അവൻ അങ്ങനെ പറഞ്ഞാലോ മനസ്സിലാവുള്ളൂ.
അച്ഛനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ വന്നിട്ട് ആദ്യമൊക്കെ ഒരു വിഷമമായിരുന്നത്. പിന്നെ ആള് ഞങ്ങളുടെ നാട്ടിലും ഞങ്ങളുടെ വീട്ടിലും ഞങ്ങളോടും നല്ലോണം ഇണങ്ങി ഒരു ഗുഡ് ബോയ് ആയി. അപ്പം അമ്മ വന്നപ്പോ അവനിപ്പോ ഭയങ്കര വിഷമവും പേടിയായി. ഇനിയിപ്പോ ഞങ്ങളൊക്കെ വിട്ടു പോണം, പിന്നെ ഇവര് കൊണ്ടുപോകണ്ടെങ്കിൽ പോയെങ്കിലോ അങ്ങനെയൊക്കെ ഒരു വിഷമം. അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടിപ്പോ ഉണ്ടാവും. ഹാപ്പി ബർത്ത്ഡേ. ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പൊ നമുക്ക് ലൂക്കാച്ചന്റെ സ്മിതമ്മാമേനെയും സ്മിതമ്മാമ്മയുടെ അപ്പാപ്പേനെയും സ്റ്റേജിലേക്ക് നമുക്ക് വിളിക്കാം. വിളിക്കല്ലേ? ഒരാള് നല്ല വിദ്യാലയം മേമയുടെ സ്വന്തം കുട്ടിയാണ്. ലൂക്കാച്ച് പറഞ്ഞ നല്ല കുട്ടിയാണ് അല്ലേ? അപ്പൊ ഒരു സ്മാർട്ട് ബോയ് ആണ്. ഇതുപോലത്തെ ഒരാൾക്കാർ വേറെ ഉണ്ടാവില്ല. ഭയങ്കര തയ്യാറാണ് ആള് അല്ലേ? അല്ലെ ലൂക്കാച്ച? അല്ലേ? ഒരു പാട്ട് പാടി. ഇനി അടുത്തത് ലൂക്കാച്ചന്റെ ഏറ്റവും ചങ്കായ അച്ചാച്ചനി. പിന്നെ ആരുടെ വിളിക്കണ്ടേ? പിന്നെ ആരുടെ വിളിക്കണ്ടേ? ആന്റീനിയ. അത് അവന്റെ കല്യാണത്തിന് ഞാൻ പറഞ്ഞു. അവൻ ഞങ്ങളുടെ ഒരു കുസൃതിക്കൊണ്ടതാണ് ലൂക്കാച്ച പറയുന്ന ഓർമ്മ. അവൻ ഞങ്ങളുടെ കുറുമ്പൻ ചക്കനാ അല്ലേ? ഞാൻ പറയണോ? രണ്ട് കിൻഡർ ജോയ് കൊടുത്തിട്ട് അത് അപ്പനമ്മ ഓടിപ്പോയി. രണ്ട് കിൻഡർ ജോയ്. ഇനി ഞാനുണ്ടായിരുന്നുള്ളൂ അല്ലേ? വീഡിയോ കോൾ ചെയ്തിട്ട് അച്ഛൻ എപ്പോഴാണ് വരുന്നത് ചോദിക്കാൻ ഒരാളുണ്ടായിരുന്നുള്ളൂ അല്ലേ? മമ്മേനെ വേണ്ട നോന്ന് പറയുള്ളൂ. അതിന് വയസ്സായതല്ലേ ഇഷ്ടമില്ല. കുറുമ്പാ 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 കുറുമ്പാ
உறைந்தேன் உன்னால், மணலில் வரைந்தேன் உன்னால், கடலில் கரைந்தேன் உன்னாலே. சிறகாய் விரிந்தேன் உன்னால், தரையில் பறந்தேன் உன்னால், நிறங்கள் நிறைந்தேன் உன்னாலே. ஒற்றை கிரையான் ரெண்டாய் உடைத்து கிறுக்கிடுவோம், உருளை சீவல் பையை வெடித்து நொறுக்கிடுவோம் நொறுக்கிடுவோம். கூறும்பா என் உலகே நீதாண்டா, கூறும்பா என் உயிரே நீதாண்டா, கூறும்பா என் உலகே நீதாண்டா, கூறும்பா என் உயிரே நீதாண்டா. விண்வெளி மீன்களிலெல்லாம் முன்விழிதானே பார்ப்பேன், வெண்ணிலா உந்தன் காலில் சேர்ப்பேன். வெற்றிகள் 1000 வந்தால் புன்னகையோடு ஏற்பேன், உன்னிடம் மட்டும் தானே தோற்பேன். ஆட்டம் போடும் போதெல்லாம் உலக அழகாய் மாறும், வீட்டு பாடம் செய்தாலோ ரத்த அழுத்தம் ஏறும். உந்தன் குறும்பு மரபணு எவ்வழி கொண்டாய் எனக்கு தெரியாதா? கூறும்பா என் உலகே நீதாண்டா, கூறும்பா என் உயிரே நீதாண்டா, கூறும்பா என் உலகே நீதாண்டா, கூறும்பா என் உயிரே நீதாண்டா. உளறல் மொழிகள் உன்னால், காட்டும் கனவும் உன்னால், கிறுக்காயானே உன்னாலே. எறும்போடெரும்பாய் சில நாள், பூனை நாயாய் சில நாள், மனிதன் நானே உன்னாலே. விந்தை என்று கையில் வந்தாயே என் மனம் குளிர, தந்தை என்று பட்டம் தந்தாயே நான் தலை நிமிர